സംസ്ഥാനത്ത് ഇന്നും നാളെയും അതിശക്തമായ മഴയുണ്ടാകുമെന്ന മുന്നറിയിപ്പിൽ മാറ്റം. എന്നാൽ പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം ജില്ലകളിൽ ഇന്ന് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഈ 3 ജില്ലകളിൽ മാത്രമാണ് ഇന്ന് ഓറഞ്ച് അലേർട്ട് ഉള്ളത്. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് നേരത്തെ പ്രഖ്യാപിച്ച 11 ജില്ലകളിലെ ഓറഞ്ച് അലേർട്ട് 3 ജില്ലകളിൽ മാത്രമായി ചുരുക്കുകയായിരുന്നു. കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലാണ് ഇന്ന് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളത്. 8 ജില്ലകളിലാണ് ഇന്ന് മഞ്ഞ അലേർട്ട് പുതുക്കി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആലപ്പുഴ, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മഴ മുന്നറിയിപ്പില്ല. വ്യാഴാഴ്ച 12 ജില്ലകളിൽ പ്രഖ്യാപിച്ച ഓറഞ്ച് അലേർട്ടും പിൻവലിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, മലപ്പുറം എന്നീ ജില്ലകളിൽ മഞ്ഞ അലേർട്ടാണുള്ളത്. മറ്റിടങ്ങളിൽ മഴ മുന്നറിയിപ്പില്ല. നാളെ ഒരു ജില്ലയിലും അതിശക്തമായ മഴയ്ക്ക് സാധ്യതയില്ലെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. കിഴക്കൻ കാറ്റിന്റെ സ്വാധീനം മൂലം കേരളം ഉൾപ്പെടെയുള്ള തെക്കൻ സംസ്ഥാനങ്ങളിൽ ഒക്ടോബർ 20 മുതൽ 2-3 ദിവസത്തേക്ക് വ്യാപകമായ മഴയ്ക്കും മലയോര ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതനുസരിച്ചിട്ടുള്ള അലേർട്ടുകളാണ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നത്. പത്തരമാറ്റിൻ പൊന്നും പുടവയും ശ്രീവത്സം സിൽക്സ് ആൻഡ് ജ്വല്ലേഴ്സ്, പന്തളം, ഹരിപ്പാട്, കുളനട, കോന്നി, പത്തനംതിട്ട. ഇക്കാര്യം മുൻകൂട്ടി കണ്ടാണ് ഡാമുകളിലെ ജല നിയന്ത്രിത അളവുകളിൽ തുറന്നുവിട്ടതും. മഴക്കെടുതിയിൽ മരണമടഞ്ഞവർക്ക് ആദരാഞ്ജലി അർപ്പിച്ച് നിയമസഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. സ്പീക്കർ MP രാജേഷാണ് ആദരാഞ്ജലി അർപ്പിച്ച് ആദ്യം സംസാരിച്ചത്. തുടർന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷത്ത് നിന്ന് K ബാബുവും സംസാരിച്ചു. തുടർന്ന് 1 മിനിറ്റ് നേരം സഭാംഗങ്ങൾ എഴുന്നേറ്റ് നിന്ന് മൗനം ആചരിച്ചു. ദുരന്തബാധിതരെ കൈവിടില്ലെന്നും ഒറ്റക്കെട്ടായി നേരിടുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. ഇതുവരെ 39 പേർ മരണമടഞ്ഞു, 6 പേരെ കാണാതായിട്ടുമുണ്ട്. 217 വീടുകൾ പൂർണ്ണമായും 1393 വീടുകൾ ഭാഗികമായും തകർന്നുവെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. ന്യൂസ് ഡെസ്ക്, പത്തനംതിട്ട വിഷൻ. On her big day, she decides how it's going to be. Get ready to make way for the brides of India with Malabar Gold and Diamonds.